ഭാര്യമാരാകുമ്പോ ഭർത്താവിന്റെ ചെൽപ്പടിക്ക് നിൽക്കണം, ഇല്ലെങ്കിൽ കൈ കിട്ടണ വെച്ച് ഇങ്ങനെ രണ്ടെണ്ണം പൊട്ടിച്ചെന്നിരിക്കും. എടുക്കാനുള്ള എന്താണെന്ന് വെച്ചാൽ എടുത്തിട്ട് ഇപ്പൊ തന്നെ ഇറങ്ങിക്കോ. ബാപ്പുവാ തള്ളേ മിണ്ടാതിരിയടാ. എന്റെ മോള് ഈ വീട്ടിൽ നിന്ന് കൊണ്ട് ഓരോ അടിക്കും, എണ്ണി എണ്ണി നിന്നെ കൊണ്ട് കണക്ക് പറയിക്കും. വാ മോളെ, നമുക്ക് പോവാം. എനിക്കൊരു തെറ്റുപറ്റിപ്പോയി മാഡം, പക്ഷേ ഇനി ഞാനത് ആവർത്തിക്കില്ല. അഞ്ജലി, ഡിവോഴ്സ് ഒരിക്കലും നമ്മൾ പെട്ടെന്ന് എടുക്കുന്നൊരു തീരുമാനമല്ലല്ലോ. നീരജിന് ഒരവസരം കൂടെ കൊടുത്തൂടെ? മോളെ, നിനക്ക് സന്തോഷം തരാത്തതൊന്നും ജീവിത അവസാനം വരെ ചുമക്കേണ്ട ബാധ്യത നിനക്കില്ല. ഇത് ഒന്നിന്റെ അവസാനമല്ല. പറ്റില്ല മാം, ഈ ബന്ധം എനിക്കിനി വേണ്ട.